ഡോക്ടർ വീട്ടുവൈദ്യം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ കാണിക്കുന്നത് ഒരു മരുന്നാണ്. കുട്ടികൾക്കൊക്കെ നല്ല വിശപ്പുണ്ടാകാൻ പറ്റിയ ഒരു മരുന്നാണ്. അതേപോലെ നമുക്ക് വലിയവർക്കത് കഴിക്കാവുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു മരുന്നാണിത്. ഇതിന് മുന്നേ ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, മുലപ്പാൽ ഉണ്ടാകാൻ വേണ്ടിയിട്ട് പ്രസവിച്ചെടുക്കണ അമ്മമാർക്ക് കഴിക്കാൻ പറ്റിയൊരു ഉണ്ടാണ്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ ഇത് കൊടുത്താൽ കുട്ടികൾക്കും നല്ല വിശപ്പുണ്ടാവുന്നതാണ്. ഇവിടെ പിള്ളേർക്ക് ഞാൻ കൊടുക്കലുണ്ട്. അപ്പോൾ അന്ന് പറയാനായിട്ട് ഞാൻ വിട്ടുപോയതാണ്. കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയൊരു ഉണ്ടയാണിത്, നല്ല വിശപ്പിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ഈ പൊടിയും നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കണ ഈ പൊടിയും കുട്ടികൾക്ക് നല്ല വിശപ്പിന് വേണ്ടിയിട്ട് കൊടുക്കാവുന്നതാണ്. ശരിക്കും ഹോർലിക്സ് പോലെ തന്നെയാണ് ഇത്. നമുക്ക് വെറുതെ എടുത്ത് കഴിക്കാവുന്നതാണ്. ഇതിപ്പോൾ ഞാൻ നേരത്തെ ഉണ്ടാക്കിയ ഉണ്ടയുടെ ആ ഒരു വീഡിയോ ഇതിലേക്ക് എടുത്ത് ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നുള്ളൂ. നിങ്ങൾക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് നോക്കുക, അല്ലെങ്കിൽ എൻ്റെ ചാനലിൽ കയറി നോക്കിയാലും മതി. നല്ലൊരു ഉണ്ടയാണ് കഴിക്കാൻ പറ്റിയത്. കുട്ടികളൊക്കെ ചോദിച്ച് വാങ്ങി കഴിക്കുന്നതാണ്. ഭക്ഷണമൊക്കെ നല്ലോണം വിശപ്പോടുകൂടി കഴിക്കുന്നതാണ്. ആ ഒരു വീഡിയോയിൽ എനിക്കത് പറയാൻ പറ്റിയില്ല. വിശപ്പിനുള്ള മരുന്നിൻ്റെ ഒരു ഭാഗം ഞാനത് വിട്ടുപോയി. അപ്പോൾ അതായിരുന്നുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതാണ്. അപ്പോൾ ഒന്നെങ്കിൽ ഇത് ഉണ്ടാക്കി കൊടുക്കുക, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്, ഇവിടെ എങ്ങനെയാണെന്ന് നോക്കാം. ആ പൊടി ഉണ്ടാക്കുന്നത് ഇതിന് വേണ്ടിയിട്ട് നല്ല ചുവന്ന അരി ഉണ്ടല്ലോ, നല്ല കുത്തരി, അതാണ് ഞാനിവിടെ എടുത്തേക്കണത്. 50 ഗ്രാം എടുത്തിട്ടുണ്ട്. ഈ ഒരു കപ്പിലാണ് എടുത്തേക്കണത്. ഇനി ചുവന്ന അരി ഇല്ലെങ്കിൽ നമുക്ക് വെള്ള അരിയാണെങ്കിലും എടുക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് എള്ളാണ്. 2 ടേബിൾ സ്പൂൺ എള്ള് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആഡ് ചെയ്യുന്നത് സൂചി ഗോതമ്പാണ്, ഇതുണ്ട് നുറുക്ക് ഗോതമ്പാണിത്. അപ്പോൾ അതും നമുക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ചേർക്കുന്നത് ചെറുപയറാണ്. ചെറുപയർ ഒരു 50 ഗ്രാം. നമ്മൾ അരി എടുത്ത എത്രയാണോ അതിനനുസരിച്ച് തന്നെ ചെറുപയറും ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് നമുക്കൊന്ന് 3-4 പ്രാവശ്യം ഒന്ന് കഴുകണം, നല്ലോണം കഴുകി ക്ലീൻ ആക്കണം. ഇതപ്പോൾ നല്ലോണം കഴുകിയതാണ്. ഇത് നമുക്കൊരു 3 മണിക്കൂറെങ്കിലും കുതിരാൻ വേണ്ടിയിട്ട് വെള്ളത്തിലൊഴിച്ച് വയ്ക്കണം. ഇതിപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നല്ലോണം എല്ലാനും ധാന്യങ്ങളും കുതിർന്ന് വന്നിട്ടുണ്ട്, നല്ലോണം കുതിർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ അതിൻ്റെ പറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് ഈ വെള്ളമൊന്ന് ഊർത്തി കളയണം. അപ്പോൾ ഒരു അരിപ്പയിലിട്ടിട്ട് നമുക്കിത് ചെയ്ത് ഇങ്ങനെ വെച്ചുകൊടുക്കാം. അതിനുശേഷം ഞാനൊരു വട്ടത്തിലുള്ള പാത്രത്തിൽ നമുക്ക് ചെറുതായിട്ടൊന്ന് അതിൻ്റെ വെള്ളമൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. അപ്പോൾ വട്ടത്തിലൊരു പാത്രത്തിലും ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ആ വെള്ളമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമുക്ക് പേപ്പറിൽ കട്ടിയുള്ള പേപ്പർ എടുത്തിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാലും മതി. അപ്പോൾ വെള്ളമൊക്കെ പെട്ടെന്ന് ഊർന്നു പോകുന്നതാണ്. അപ്പോൾ ഏകദേശം ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂറിന് ശേഷമാണ് ഇത് എടുത്തേക്കണത്. ഇത് ഉണ്ടോ, പയറിന് ചെറുതായിട്ട് മുള വന്നിട്ടുണ്ട്. നമുക്ക് പയറിന് ചെറുതായിട്ട് ഇങ്ങനെ മുള വരണം. മുളച്ച പയർ നല്ലതാണ്, പ്രോട്ടീൻസൊക്കെ ഒരുപാട് അടങ്ങിയിട്ടുള്ളതാണ് മുളച്ച പയറിൽ. അപ്പോൾ ഇതിപ്പോൾ ശരിക്കും വെള്ളമൊക്കെ മാറിയേക്കുന്നതാണ്. ഇനി നമുക്കിത് ചീഞ്ചട്ടിയിലിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ജസ്റ്റ് ഒരുവിധം നല്ലോണം വറുത്തെടുക്കണം. അതിൻ്റെ ആ കടുകും ഒക്കെ പൊട്ടണ സൗണ്ട് എത്തണ വരെ നമ്മളിത് വറുത്തുകൊണ്ടിരിക്കണം. ചെറിയ തീയിലിട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഇതുണ്ടോ, ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇത് പൊട്ടണുണ്ടോ, ഇത് പൊട്ടണത് നമുക്ക് സൂക്ഷിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. അങ്ങോട്ടും ഇങ്ങോട്ടും പൊട്ടി ചാടി പോണത്. അപ്പോൾ ആ സ്റ്റേജ് വരെയാണ് നമ്മളിത് വേവിക്കേണ്ടത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വയ്ക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോണത് ചക്കരയാണ്. ചക്കര ഞാൻ ചിരണ്ടി വെച്ചേക്കണതാണ്, കത്തി വെച്ചിട്ട് ചെറുകി ചെറുകി വെച്ചേക്കണതാണ്. അപ്പോൾ ഇത് ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചേക്കണ ആ ധാന്യം നമുക്കൊന്ന് മിക്സിയിലിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. ജസ്റ്റ് ഒന്ന് പൊടിക്കണം. അതിന് ശേഷം നമുക്ക് ചക്കര ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മധുരം ഉള്ളതായിരുന്നുകൊണ്ട് കുട്ടികൾ എന്തായാലും കഴിച്ചോളും. ചക്കര മാത്രമേ യൂസ് ചെയ്യാവുള്ളൂ, ശർക്കരയൊന്നും യൂസ് ചെയ്യേണ്ട. ചക്കരയാണ് ഇതിന് നല്ലത്, വിശപ്പ് ഉണ്ടാവാനൊക്കെ നല്ലത് ഇതിനാണ്. ദഹനം നല്ലോണം നടക്കാനൊക്കെ ഇതാണ് നല്ലത്. ഇതിലടങ്ങിയിരിക്കുന്ന ആരോഗ്യ കുട്ടികളൊക്കെ ഒരുപാട് ഗുണമുള്ളതാണ്. അപ്പോൾ കുട്ടികൾക്ക് ആവശ്യത്തിനുള്ള പ്രോട്ടീനും വിറ്റാമിൻസും ഒക്കെ ഇതിൽ നിന്ന് കിട്ടുന്നതാണ്. ഇത് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബൂസ്റ്റ് മാതിരിയാണ്. ശരിക്കും ഇത് ബൂസ്റ്റിൻ്റെ തന്നെ ഒരു ഗുണമുള്ളൊരു മരുന്നാണ്. നമുക്ക് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും കൊടുക്കാൻ പറ്റിയൊരു മരുന്ന് തന്നെയാണ് ഇത്. കുട്ടികൾക്ക് ഒന്നെങ്കിൽ 1 സ്പൂണിൽ 1 സ്പൂൺ വീതം ഭക്ഷണത്തിന് ശേഷം കൊടുക്കാം.
അല്ലെങ്കിൽ നമുക്ക് വേണമെങ്കിൽ പാലിൽ ഇട്ട് കൊടുക്കാനും ഇട്ട് കൊടുക്കാം. പാലിൽ നമ്മൾ ബൂസ്റ്റൊക്കെ ഇട്ട് കൊടുക്കണ പോലെ തന്നെ അതേപോലെ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇത് നമുക്ക് ഒരു ടിന്നിലിട്ട് സൂക്ഷിച്ച് വയ്ക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൽ വേറൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം. നമുക്ക് തേങ്ങ നല്ലോണം വറുത്തെടുത്തിട്ട് ഇതിൻ്റെ കൂടെ ഉണ്ട ഉരുട്ടി കഴിച്ച് കഴിഞ്ഞാൽ നല്ലതായിരിക്കും. വലിയവർക്കൊക്കെ കഴിക്കാൻ നല്ലതാണ്. തേങ്ങ കൂടിയും ചേർക്കുമ്പോൾ അതിൻ്റെ ഗുണം കൂടുന്നുള്ളൂ. ഒരു വയസ്സ് കഴിഞ്ഞ കുട്ടികൾക്ക് മാത്രം ഇത് കൊടുത്ത് തുടങ്ങാം. അപ്പോൾ അത് ഇത് അതേപോലെ തന്നെ വലിയവർക്കും കഴിക്കാൻ പറ്റിയൊരു മരുന്നാണിത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ട്രൈ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഓക്കെ, താങ്ക് യു ഫോർ വാച്ചിങ്. ബൈ.